KV Thomas and the Pradigarnamana, the Delhi Hill Mathimakanagan, the Pradigarnamaka, sound bite ties and Alpha Sametragam, Lepimakan Karium of the Hemparanidana, seat in Astrapatal, thank you, Dukamunda, Agasat and the Potivi and Alla Latan, in the Tatan Cesanarilla, Tana Uru Group in the Alala, Ingenian Gilidana Pradigarnamangil, Samuhi Seven of my Munutopikolam, Indugudi, KV Thomas Parenu, Uracha Vakil, Alangil, Asamtruti Parasimakit and a Kadita Vakilana, KV Thomas Nilabaraka, Prime Ayat Tanda Tetella, Urabache, UDF in the Sanatanayam. Yes, KV Thomas in a Vakilik. Other than the American Janangal, Madiamangal, the Dimanicat, other than that Stanatrano, here to the Janangal, Madiamangal, Congress Provater, the Dimanicat. Marsham President. I am not sure if you are active politics. In the Yadangil Sandar Patel, in the Prasnamunda and the Paranatilla. The Parayata the Lani get to Milukum. In order to Parayam, Randy Prabhama group, Ide were the Maturi Pera and Algia. The Congress of Dixia and the Sonia and the Martian de Pere Ulpatiana Arena. Nick Sonia Rajivan de Labanda, Niragan de Labanda, Carnano opened Niragan de Nelto, Madatuari Plan Garinetuna, no Labanda could have been told. Sonia and two three iron name in order Garnitunda, Nyan. Kendra Mandri Idam, and I told him, Situ and Gizum, NAE, Provocetric PSC, Moon term, would Logsabet Territorial, or Alam Public Accounts Committee, and Logs Hater, Pratha Nevada, Adamatravella, Edubatibun the reporter Langu to the Notor of the Kenaka, Adi Shaktama, Pradam, the Rulikun, the Bernan, the Anana, NPA Kurjan and Nanabad, Edubatimun the reporter, the NALP Jodi. I am going to say that. Kerala thilum undaavum, Kochi thilum undaavum, ente Kochi gramathil undaavum. Kochi Kumbalangi ennu parayunna ente gramam, enikku orikkalum vismarikkan kazhiyilla. Avar enne sweekarikkum ennu enikkariyaam. ഞാൻ പറഞ്ഞല്ലോ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയാണല്ലോ എന്നോട് ഈ ഒരു സമയം എന്നോട് പറഞ്ഞിട്ടില്ല അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും രാഷ്ട്രീയമല്ല രാഷ്ട്രീയത്തിലെ എല്ലാ കാര്യങ്ങളും ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കും മാഷ്ണം പോലുള്ള മുതിർന്ന നേതാവിനോട് നേരത്തെ ഒരു സൂചനയെങ്കിലും നൽകേണ്ടതായിരുന്നു അല്ല അത് പാർട്ടിയാ തീരുമാനിക്കേണ്ടത് പാർട്ടിയാണ് എന്നോട് സൂചന നൽകേണ്ടിയിരുന്നു അല്ലെങ്കിൽ എന്നോട് പറയേണ്ടിയിരുന്നു അത് മാത്രമല്ല ഈ എട്ട് പേരിൽ എനിക്ക് മാത്രം എന്താണ് അയോഗ്യത എന്ന് പറയുന്ന തീരുമാനിക്കേണ്ടത് പാർട്ടിയും ജനങ്ങളുമാണ് മത്സരരംഗത്തുണ്ടാവുമോ ഇല്ല ഞാൻ അങ്ങനെ ഒരു മത്സരരംഗത്ത് നിൽക്കുന്ന കാര്യമില്ല കാരണം അത് അത് ശരിയായ സമീപനമല്ല എന്തോ എന്ന് ഞാൻ പറയുന്നില്ല എനിക്ക് ഇന്ന് ഇതൊരു ഷോക്കാണ് ഈ ഷോക്കിൽ നിന്നും ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളത് ഞാനൊരു പ്രാർത്ഥനയുടെ ആളാണ് ഞാൻ വേളാങ്കണ്ണി മാതാവിൽ പോകുന്ന പള്ളിയിൽ പോകുന്ന ആളാണ് എനിക്ക് ഒത്തിരി സുഹൃത്തുക്കളുണ്ട് അവരോടൊക്കെ സംസാരിച്ചതിന് ശേഷം എന്താണോ ഉചിതമായ ഒരു തീരുമാനം അത് ഞാൻ എടുക്കും I am not sure if you are a BJP. Do it easy, Missionary Nadim Militatilla, Adam Baranatilla. Kerlatra the Rakan Marupore. In the Kerlatre, a palace that can bar another master with your parilla, into the Niana Paradis. Yendu and Marshall de Perry, Nicaria, Nicola, whatever I am, but I like Marshall Tonan and the Nicola, the Nano group in a Pretty Alonso.
രണ്ട് എനിക്ക് ജനങ്ങളുമായിട്ടൊരു ബന്ധമുണ്ട്. ഞാനില്ലാത്തവണയും നല്ല മെജോറിറ്റിയെ ജയിച്ചിട്ടുള്ളൂ. കഴിഞ്ഞ തവണയും 83,000 വോട്ടിന്റെ മെജോറിറ്റിയിലാണ് ജയിച്ചത്. ഇത്തവണയും ഗ്രൂപ്പ് വീതം വെപ്പ് തന്നെയാണ് നടന്നതെന്നാണ്. അത് ജനവും മാധ്യമങ്ങളും തീരുമാനിക്കട്ടെ. അല്ല അല്ല അത് അത് ഞാൻ പറഞ്ഞു. ഇപ്പം ഞാൻ ഷോക്ക്ഡ് ആൻഡ് പെയിൻറ്റ്. കാരണം എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ ഷോക്കായത് ഞാൻ സ്വപ്നം പോലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഞാൻ നല്ലൊരു സാമാജികനായിരുന്നു എന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. സജീവമായി പാർലമെൻറ്റിൽ പങ്കാളിയായിരുന്നു. ഏറ്റവും അവസാനമായി എക്കണോമിക് റിസർവേഷനെ കുറിച്ച് എനിക്ക് വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടെങ്കിലും പാർട്ടിക്ക് വേണ്ടിയാണ് ഞാനന്ന് പ്രസംഗിച്ചത്. ഞാനാണ് ഇനീഷ്യേറ്റ് ചെയ്തത്. എല്ലാവർക്കും മാധ്യമങ്ങൾ കൊടുത്തതാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് എന്നെ ഏൽപ്പിച്ച ജോലികൾ അവസാന നിമിഷം ഏറ്റവും കൂടുതൽ ചോദ്യം ചോദിച്ച ഒരാളാണ് ഞാൻ. ഡിസ്കഷനിൽ പങ്കെടുത്ത ഒരാളാണ് ഞാൻ. എനിക്കറിയത്തില്ല. ഞാൻ അതിലേക്കൊന്നും കടന്നു നോക്കിയിട്ടില്ല. സംസ്ഥാന നേതാക്കൾ ഏതെങ്കിലും തരത്തിൽ അങ്ങോട്ട് എതിർപ്പുണ്ടാകും? എനിക്കറിയത്തില്ല. എന്നോട് ആരും അങ്ങനെ ഒരാൾ പോലും എന്നോട് പ്രകടിപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഒരാൾ എന്നോട് എന്നെ കാണുമ്പോഴോ എന്റെ മുമ്പിലോ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. അതെ, അല്ല അത് എനിക്ക് ഒത്തിരി ഒത്തിരി നേതാക്കന്മാരുണ്ട്. ഞാൻ CPM-ലെ യെച്ചൂരി എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ഈ ഇലക്ഷന് മുമ്പ് യെച്ചൂരിയെ കൊണ്ടുവന്ന് കൊച്ചിയിലെ ഒരു ചർച്ചാ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കാൻ ആഗ്രഹിച്ചത്. അതുപോലെ തന്നെ മറ്റെല്ലാ പാർട്ടികളും ഈ SP-യിൽ നല്ല ബന്ധമുണ്ട്, ദേവഗൗഡയായിട്ട് നല്ല ബന്ധമുണ്ട്, എല്ലാവരുമായിട്ട് ബന്ധം നല്ല ബന്ധമുണ്ട്. ആ ബന്ധം പുലർത്തുന്നത് എൻ്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടിൽ ഒരിക്കലും ഇൻഫ്ലുവൻസ്. അല്ല, ഞാൻ രാഷ്ട്രീയത്തിലുണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ രാഷ്ട്രീയത്തിലുണ്ടാകും, സജീവമുണ്ടാകും, ജനങ്ങളോടൊപ്പം ഉണ്ടാകും, ജനങ്ങളുടെ പ്രശ്നങ്ങൾ. അതുകൊണ്ട് ഞാൻ തുടങ്ങി വെച്ച് ഒത്തിരി പ്രോജക്ട്സ് ഉണ്ട് എറണാകുളത്ത്. ആ പ്രോജക്ട്സൊക്കെ മുന്നോട്ട് പോകണ്ടേ? അതിന് കിട്ടുകളയാൻ പറ്റത്തില്ലോ. ഉദാഹരണമായിട്ട് എൻ്റെ വിദ്യാധനം പ്രോജക്റ്റ്, എനിക്കതുമായിട്ട് മുന്നോട്ട് പോകണം. ഞാൻ 60,000 കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഒരു ദിവസം ഒരു കുട്ടിക്ക് 15 രൂപയുടെ ഭക്ഷണം എനിക്ക് അവരെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റുമോ? ഞാൻ തുടങ്ങിയ വീട് പദ്ധതികളുണ്ട്, ഞാൻ ജ്ഞാനവീതി പദ്ധതിയുണ്ട്, അങ്ങനെയുള്ള കർഷക മിത്രം പദ്ധതി. ഞാൻ 100,000 കരിവേപ്പില തൈകൾ കൊടുക്കുന്നുണ്ട്. ഞാനതിന് ഇട്ടുകൊണ്ട് പോകാൻ പോകുന്നില്ല. എന്തോ, അദ്ദേഹം എൻ്റെ ഏറ്റവും അടുത്തുള്ള ആളാണ്. അദ്ദേഹത്തെ ഞാൻ കണ്ടിരുന്നു. ഞാൻ അദ്ദേഹത്തെ ഇതിലേക്ക് വലിച്ചെടുക്കാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. ഈ മുല്ലപ്പള്ളി രാമചന്ദ്രൻ വന്നതിന് ശേഷമുള്ള മാറ്റമാണോ എന്ന് പറഞ്ഞു? മുല്ലപ്പള്ളി എന്നെ നല്ല സുഹൃത്താണ്, നല്ല സുഹൃത്താണ്. അതൊക്കെ ജനങ്ങളും നിങ്ങളൊക്കെ അല്ലേ തീരുമാനിക്കുക. ഞാൻ അതിലേക്കൊന്നും ഇപ്പൊ കടക്കുന്നില്ല. അതൊക്കെ പാർട്ടിയല്ലേ തീരുമാനിക്കേണ്ടത്. എനിക്കറിയത്തില്ല. ഞാൻ ചതിയാന്ന് പറയില്ല. എന്നോട് ഒരു നീതി കാണിക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്നോട് പറയാമായിരുന്നു. ഞാൻ പറഞ്ഞാൽ ഡിസിപ്ലിൻഡ് ഒരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തനം ഡിസിപ്ലിൻ 100%. എല്ലാവർക്കും അറിയാം. അത് ജനങ്ങളിലേക്ക് പോകുന്നില്ലല്ലോ. ജനങ്ങളല്ലേ തീരുമാനിക്കുക. ഇതിന് പകരം നിയമസഭാ സീറ്റാണ് വെച്ച് നീട്ടുന്നതെങ്കിൽ എനിക്കറിയത്തില്ല. അതൊക്കെ അതിനെക്കുറിച്ചൊന്നും ഞാൻ പറഞ്ഞു. ഐ എം ഷോക്ക്ഡ്. ഒരിക്കലും ഞാൻ സ്വപ്നം പോലും കാണാത്ത ഒരു കാര്യമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ദുഃഖകരമായ ഒരു ദിവസമാണിത്. കാരണം എന്നോട് ആരും ഒരു ചെറിയ സിഗ്നൽ പോലും എന്നോട് പറഞ്ഞു. അങ്ങനെ ഒരു സൂചന എപ്പോഴെങ്കിലും നൽകിയിട്ടുണ്ടോ? ഒരു സന്ദർഭം തിരിച്ചു വാങ്ങിക്കുകയാണെങ്കിൽ പകരം ഒന്നും അങ്ങനെ ഒരു ചർച്ചയും നടന്നിട്ടില്ല. അപ്പോൾ ഈ പേര് ഇതിന് മുമ്പ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ആളുടെ പേര് ഇതിന് മുമ്പ് വന്നിട്ടില്ല? ഹൈബ്രിഡിന്റെ പേര് ഇതിന് മുമ്പ് എനിക്കറിയില്ല. എന്നോട് പറഞ്ഞിട്ടില്ല. അവസാനം വരെ അതായത് സിറ്റിംഗ് MP-മാർക്ക് കൊടുക്കുന്നു. ഞാൻ മറിച്ച് എന്താ ചിന്തിക്കണ്ടേ? അല്ല, ചില ഘട്ടങ്ങളിലൊക്കെ ഭിന്നബിലിറ്റി ആണ് സിറ്റിംഗ് MP. അതെ, ഭിന്നബിലിറ്റി ആണെങ്കിൽ അതൊക്കെ ആ ഭിന്നബിലിറ്റി നോക്കി അസസ്മെന്റ് ചെയ്തോട്ടെ. അതെനിക്കറിയാം. ഏതായാലും കേരളത്തിലെ ഇന്നത്തെ കോൺഗ്രസിന്റെ സീറ്റ് വിഭജനം കഴിയുമ്പോൾ നിങ്ങൾക്കും ജനങ്ങൾക്കും എന്ത് മാനദണ്ഡമാണെന്ന് നിങ്ങൾക്കൊക്കെ മനസ്സിലാകും. അല്ല, ഗ്രൂപ്പിന്റെ ഭാഗമല്ലാത്തത് കൊണ്ട് സീറ്റ് ലഭിച്ചില്ല എന്നും മാഷ് ആവർത്തിച്ച് പറയുന്നുണ്ട്. അല്ല, ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ഗ്രൂപ്പിന്റെ ഭാഗമല്ല. ഒരിക്കലും ഞാൻ ഇൻഡിപെൻഡന്റ് നിൽക്കുന്ന ആളുകളാണ് ഒരാളാണ്. ഇനി എന്നെ അങ്ങനെ പിന്തുണക്കാൻ ഒരു ഗ്രൂപ്പും ഇല്ല. അതായത് ഗ്രൂപ്പിന്റെ ഭാഗമല്ലാത്ത മാഷിന് സീറ്റ് കിട്ടിയിട്ടില്ല. അങ്ങനെ വേണമെങ്കിൽ നമുക്കത് മാറ്റാമെന്ന് മാത്രമല്ല, ഏതായാലും ഞാൻ ഗ്രൂപ്പിന്റെ ആളല്ല. ഗ്രൂപ്പ് ആകാനും ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ മറ്റുള്ളവർ ഗ്രൂപ്പിന്റെ ഭാഗമായതുകൊണ്ട് സീറ്റ് ലഭിച്ചു എന്ന് ഞാൻ പറയുന്നത്. അതൊക്കെ നിങ്ങളല്ലേ. ഇപ്പൊ ഞാൻ ഈ മൊമെന്റില് ഈ സന്ദർഭത്തിൽ ഞാൻ അത്ര അനാലിസിലേക്ക് പോകുന്നില്ല. നമുക്ക് ഇനിയും കാണാം. ഞാൻ നാളെയും മറ്റന്നാളും. എന്താണ് മാഷിന്റെ ഭാവി പരിപാടി? ഞാൻ രാഷ്ട്രീയത്തിലുണ്ടാകും, ഞാൻ ജനങ്ങളോടൊപ്പം ഉണ്ടാവും, ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളുണ്ടാവും. അല്ല, ഈ വിഷയത്തിൽ മാഷ് പാർട്ടിക്ക് മുമ്പിൽ കൊണ്ടുപോകാൻ പോകുന്ന പരാതി ഇപ്പോൾ മാഷ്? എനിക്ക് പരാതിയൊന്നുമില്ല. എനിക്ക് യാതൊരു പരാതിയില്ല. പാർട്ടിയല്ലേ തീരുമാനിക്കണ്ടേ? മാഷിനെ മാറ്റി നിർത്തണമെന്ന് ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും തീരുമാനിച്ചിരുന്നു എന്ന് മാഷിന്റെ എപ്പോഴെങ്കിലും ഇപ്പോൾ എനിക്ക് തോന്നിട്ടില്ല. ഒരിക്കലും തോന്നിട്ടില്ല. ഇപ്പോഴും ഞാൻ ഉമ്മൻചാണ്ടി സംസാരിച്ചില്ല. ഈ തീരുമാനം വരുന്നതിന് മുമ്പ് ഉമ്മൻചാണ്ടി എന്നെ ഫോണിൽ വിളിച്ചിരുന്നു. അപ്പോഴും ഈ സൂചന ഒന്നും നൽകിയില്ല. ഇല്ല, തന്നിട്ടില്ല.
കഴിഞ്ഞ രണ്ട് ദിവസമായി മാഷിന്റെ കാര്യത്തിൽ ഒരു സംശയത്തിന്റെ ഒരു പോകമറ ഇവിടെ സംഘടിതമായി സൃഷ്ടിക്കപ്പെട്ടിരുന്നു. ഈ ചർച്ചകൾക്കിടയിൽ അത് എക്കാലത്ത് ഉണ്ടായിട്ടുണ്ട്. 2009 നിങ്ങൾക്ക് 2009 ഞാൻ MLA അന്ന് എൻ്റെ ശ്രീ ഉമ്മൻചാണ്ടി പ്രതിപക്ഷ നേതാവും രമേശ് KPC പ്രസിഡന്റുമാണ്. അന്ന് എന്നോട് പറഞ്ഞത് ഞാനവിടെ MLA അതുകൊണ്ട് മത്സരിക്കേണ്ട എന്ന് പറഞ്ഞ ഹൈബ്രീഡിനായിരിക്കും മത്സരിക്കുന്നത് എന്നോട് പറഞ്ഞു. ഞാൻ സമ്മതിച്ചു പോയി. അവസാനം ലാസ്റ്റ് മിനിറ്റിൽ വന്നപ്പോൾ ഉണ്ടായ സാഹചര്യം നിങ്ങൾക്കില്ല. ഞാനല്ല തീരുമാനമെടുത്തത്, അത് കോൺഗ്രസ് പ്രസിഡന്റാണ്. ചില പ്രത്യേക സാഹചര്യം എന്തുകൊണ്ടത് കൊടുത്തു എന്നുള്ളത് പിന്നീട് എന്നോട് സോണിയാഗാന്ധി പറയുകയുണ്ട്. അത് ഞാൻ പറയുന്നത് ശരിയില്ലാത്തതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ എന്നോട് ഇതുവരെയും ഈ നിമിഷം വരെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. ഒന്നും തോന്നിട്ടില്ല, അങ്ങനെ ഒന്നും തോന്നിട്ടില്ല. കാരണം ഇത് അങ്ങനെ ചിന്ത പോയ സന്ദർഭം, കാരണം ഞാൻ അപ്രതീക്ഷിതമായ ഉള്ള ഒരു രാഷ്ട്രീയ തീരുമാനത്തിൻ്റെ മുമ്പിൽ ഞാനിങ്ങനെ പകച്ചു നിൽക്കുകയാണ്. ഞാൻ എൻ്റെ തീരുമാനം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പ്രാർത്ഥിക്കുന്നയാളാണ്, ഞാൻ ദൈവവിശ്വാസിയാണ്, ഞാൻ പ്രാർത്ഥിക്കും എന്നും എന്നെ ദൈവം നല്ല വഴിയിലൂടെ നടത്തിയിട്ടുള്ളൂ. ഞാൻ സന്തുഷ്ടമായ ഒരു കുടുംബജീവിതം നയിക്കുന്നയാളാണ്, ഒരു കുഴപ്പവും എനിക്കില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല ആരോഗ്യമുണ്ട്. അതുകൊണ്ട് യാതൊരു പ്രശ്നവും ഞാൻ എനിക്ക് ഒത്തിരി സുഹൃത്തുക്കളുണ്ട്. എല്ലാ സുഹൃത്തുക്കളുമായിട്ട് ഞാനിവിടെ ഇരുന്ന് ഡൽഹിയിലിരുന്നും കേരളത്തിലുള്ളവരോട് സംസാരിച്ച് ഞാൻ ഒരു തീരുമാനമുണ്ട്. മാഷെ കഴിഞ്ഞ തവണ മാഷെ ഹൈബി ഈഡന്റെ സീറ്റ് പിടിച്ചു വാങ്ങിയതാണ് എന്നുള്ളൊരു ആരോപണം ഉണ്ടായിരുന്നു. ഇത്തവണ അത് തിരിച്ചു കൊടുത്തതല്ലേ? അതല്ല, അന്ന് എങ്ങനെ സീറ്റ് നിഷേധിക്കപ്പെട്ടു എന്ന് പറയേണ്ടത് അന്ന് ആ ചർച്ചയിൽ പങ്കെടുത്ത ആളുകളെ, ഞാനല്ല. ഞാനൊരു സീറ്റ് ആരുടെയും പിടിച്ചു വാങ്ങിച്ചിട്ടില്ല. ഹൈബിയിടനെ പിന്തുണയ്ക്കുമോ? അല്ല, പാർട്ടിയല്ല തീരുമാനം എടുത്തിരിക്കുന്നത്. അതെന്ത് വേണം ഞാൻ പറഞ്ഞു, എനിക്ക് ഞാനിപ്പോൾ ഷോക്ക്ഡാണ്. ഞാൻ എന്ത് ചെയ്യണമെന്നതിനെ കുറിച്ച് എനിക്ക് അല്ല, അതൊന്നും ഇപ്പം എന്നോട് ചോദിച്ചു. നിങ്ങളാണെ പറയൂ, എൻ്റെ സ്ഥാനത്തിരുന്നുകൊണ്ട് പറയത്തില്ലല്ലോ. നമ്മുടെ ഭാവി നമ്മുടെ പൊളിറ്റിക്കൽ ഫ്യൂച്ചറെ കുറിച്ചൊക്കെ നമ്മൾ ആലോചിക്കുന്ന സന്ദർഭമായിരിക്കും. എന്തോ ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ ഞാൻ അതിലേക്കൊന്നും ഇപ്പൊ പോയിട്ടില്ല. ഞാൻ ഇത് ഇങ്ങനെ ഒരു ഷോക്ക്, എന്ത് ചെയ്യണം എന്ന് ഞാൻ ആലോചിച്ച് തീരുമാനം എടുക്കും. ഞാനത് വളരെ വ്യക്തമായി എന്ന് പറഞ്ഞിരുന്നു. എനിക്കറിയില്ല, കാരണം ഞാൻ അതൊരു കാര്യമില്ല. അതാണ് പ്രസംഗം കഴിഞ്ഞപ്പോൾ ഞാൻ വ്യക്തമാക്കിയിരുന്നു എന്താണ് ഞാൻ പറഞ്ഞതെന്ന്. അതൊരു ലോകത്തിലെ ഏറ്റവും വലിയ അഡ്മിനിസ്ട്രേറ്റേഴ്സിൻ്റെ മീറ്റിംഗിൽ ഹൗ എ ഗുഡ് അഡ്മിനിസ്ട്രേറ്റർ ഷുഡ് ബി എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ എക്സാമ്പിളായിട്ട് പറഞ്ഞിട്ടുണ്ട് നരേന്ദ്രമോദി എടുത്ത പല നടപടികളും. ഡിമോണിറ്റൈസേഷൻ എങ്ങനെ പരാജയപ്പെട്ടു, എങ്ങനെ പിന്നെ GST പരാജയപ്പെട്ടു എന്നൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ഞാൻ പറഞ്ഞത്. ബട്ട് സ്റ്റിൽ ആസ് എ ഗുഡ് മാനേജർ ഹി മാനേജ്ഡ് ഇറ്റ് എന്നാണ് അന്ന് ഞാൻ പറഞ്ഞത്. ഞാനങ്ങനെ പറഞ്ഞത്. പക്ഷേ അത് മാത്രമല്ല, ഒരു ഇൻ്റർനാഷണൽ ഫോറത്തിൽ പ്രസംഗിക്കുമ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിയെ ചവിട്ടിത്താത്തുന്നതൊന്നും ഒരു നല്ല രീതിയല്ല. ഞാൻ ഒത്തിരി ഇൻ്റർനാഷണൽ ഫോറത്തിൽ പോവുകയും പ്രസംഗം അങ്ങനെയാണെങ്കിൽ ശശി തരൂർ ധാരാളം പ്രസംഗം നടത്തും. ശീലാ ദീക്ഷിത് 2 ദിവസം മുമ്പ് പ്രസംഗിച്ചിട്ടുണ്ട്. എത്രയോ ആളുകളുടെ പ്രസംഗം നൽകിയിരിക്കുന്നു. ഇപ്പോൾ ഇന്ന് അവിടെ മനസ്സിലാക്കുന്ന പി രാജീവ് ഈ പ്രധാനമന്ത്രിയെക്കുറിച്ച് പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളെല്ലാം കേട്ടതാണ്. അപ്പോൾ അതൊന്നും എനിക്ക് തോന്നുന്നത് അതാണ് എൻ്റെ പ്രശ്നമെന്ന് തോന്നുന്നില്ല. അതൊക്കെ സ്വാഭാവികമായി നടക്കുന്ന ചില ഒരു ഇൻ്റർനാഷണൽ ഫോറത്തിൽ പറയുന്ന അപ്പുറത്ത് എനിക്ക് വ്യക്തമായ രാഷ്ട്രീയമുള്ള ഒരാളാണ്. ആ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ മുന്നോട്ട് പോകാറുണ്ട്. BJP പലരെയും സമീപിച്ചിട്ടുണ്ട്. ഭാഷനെ ഏതെങ്കിലും ഘട്ടത്തിൽ ഒരാളും എൻ്റെ അടുത്ത് വന്നിട്ടില്ല. ഇത് ഒരാളും ഞാൻ ഫ്രണ്ട്ഷിപ്പുണ്ട്, എല്ലാവരും എൻ്റെ നല്ല അടുത്ത സുഹൃത്തുക്കൾ. അത് ഈ BJP മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും ഉണ്ട്. ഇല്ലില്ല, എൻ്റെ ഞാൻ മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലും ഞാൻ PSC ചെയർമാൻ്റെ കാലത്തും എനിക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. ഏറ്റവും സുപ്രധാനമായി ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരാൾ സംസാരിച്ചു. ഞാൻ ഫുഡ് ആൻഡ് സിവിൽ സപ്ലൈസ് മിനിസ്റ്റർ ആയിരുന്ന കാലത്താണ് ഈ ഷുഗർ അന്ന് ക്വാട്ട സിസ്റ്റമാണ്. അന്ന് മന്ത്രി കാര്യാലയത്തിൽ നിങ്ങളൊക്കെ പറ്റും അന്നുള്ളവർക്കറിയാം, വന്ന് കാത്തു നിന്നിട്ട് ക്വാട്ട വാങ്ങിച്ചുകൊണ്ട് പോകണം. അത് ഒത്തിരി അലിഗേഷൻസ് വന്നിരുന്നു. ആ സന്ദർഭത്തിൽ ഞാൻ അത് പിന്നെ ആ ക്വാട്ട സിസ്റ്റം അവസാനിപ്പിച്ചു. പിന്നെ മില്ലുകൾക്ക് ഇഷ്ടം പോലെ കൊടുക്കാം, ആ ഒരു സിസ്റ്റം വന്നപ്പോൾ ചില നിയന്ത്രണങ്ങൾ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരിയല്ല, അത് കാരണം ഇത് ക്വാട്ട സിസ്റ്റം കൊടുത്തതിന് ആവശ്യമില്ല, മില്ലുകൾക്ക് ഇഷ്ടം പോലെ വെക്കാം. PDS സിസ്റ്റം, പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിന് വേണ്ടി സ്റ്റേറ്റുകൾക്ക് എന്താണോ പിന്നെ പഞ്ചസാര കൊടുക്കേണ്ടത് അതിൻ്റെ വില അങ്ങ് കൊടുത്തേക്കണം. അത് വലിയ മോഡേണൈസേഷൻ ചെയ്തൊരു കാലഘട്ടമാണ്. ഞാനൊരിക്കലും ഔട്ട് ഓഫ് ദ വേ ഒരു കാലഘട്ടം. അതിൽ എൻ്റെ ഗുരു CK കരുണാകരൻ തന്നെ. UPയിൽ കഴിഞ്ഞ തവണ തോറ്റവർക്ക്, 2014 തോറ്റവർക്ക് അടക്കം സീറ്റ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. സിറ്റിംഗ് MP മാഷിന് സീറ്റ് നൽകാത്തത് എന്തുകൊണ്ടാണെന്ന് മാഷ് നേരത്തെ അറിയില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത്രയും കാലത്തെ രാഷ്ട്രീയ സമ്പത്തിൽ നിന്നും എന്തായിരിക്കും ഒരു കാരണമെന്ന് മാഷ്? അത് ഞാൻ അനലൈസ് ചെയ്തിട്ട് ഞാനൊന്ന് മനസ്സമാധാനത്തോടെ ഇരുന്ന് ആലോചിക്കട്ടെ. അതിലേക്ക് ഞാൻ പോയിട്ടില്ല, ഞാൻ പോകും. ഞാൻ ഈ ദിവസങ്ങളിലേക്ക് ഇവിടെ തന്നെ ഉണ്ട്, ഞാൻ നിങ്ങളെ കാണാൻ തയ്യാറാണ്. മാഷ് സോണിയാഗാന്ധി കാണുന്നുണ്ട്?
അതിപ്പോ മാഡത്തിനെ കാണണം പറഞ്ഞാൽ ഞാൻ കാണാതിരിക്കത്തില്ലല്ലോ. ആരെയാണെങ്കിലും എനിക്ക് ഞങ്ങൾ അങ്ങനെ ഇന്നയാളെന്നല്ലോ കാണുന്ന തീരുമാനിക്കേണ്ടത് അവരാണല്ലോ തീരുമാനിക്കുന്നത്, ഞാൻ മാത്രമല്ലല്ലോ. അതിനെക്കുറിച്ച് ഒന്നും ആലോചിച്ചിട്ടില്ല. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എന്നോടൊരു അനീതി ചെയ്തു എന്നെൻ്റെ മനസ്സിലുണ്ട്, അത്രേ.